ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ ഇഫ്താറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നമ്മുടെ 2 സ്പെഷ്യൽ റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ളൊരു സ്നാക്കാണ് കൽമാസ്. അപ്പോൾ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ മൊത്തത്തിൽ കാണാം. കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ആക്കാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ടും കൂടി കാണണേ. അപ്പോൾ അതിനായിട്ട് ഇതാ 2 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള 1 കപ്പ് തേങ്ങയും കൂടെ വേണം. ഇതിന് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുക്കുകയാണ്. നല്ല പോലെ പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറിയ ഉള്ളി, 3/4 ടീസ്പൂണോളം പെരുംജീരകം, 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം. അപ്പോൾ അതാ നമ്മൾ എത്രയാണോ പൊടിയൊക്കെ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ടൊക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. കൂട്ടിയിട്ടോ കുറച്ചിട്ടൊക്കെ എടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഇത്രയും പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ള തേങ്ങ. അപ്പോൾ ഈ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പി എല്ലായിടത്തും ഇതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ഇടിയപ്പത്തിന് കുഴക്കുന്ന പോലെ ചൂടുവെള്ളം കൊണ്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ചൂടുള്ള വെള്ളം, അല്ലാതെ നമ്മൾ ഇടിയപ്പത്തിന് മാവ് വാട്ടിയെടുക്കൂലേ അതുപോലെ ഒന്ന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവറാക്കണ്ട. ഓവറായി കഴിഞ്ഞാൽ കയ്യിലൊക്കെ ഒട്ടി പിടിച്ചിട്ട് ഇത് നമുക്ക് ബോളാക്കിയിട്ട് കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കേണ്ടതാണ്. അതിനൊന്നും പറ്റാതാവും. അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ കുഴച്ച് നമുക്ക് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് എടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി അതിലേക്ക് മസാല ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് 3 ചെറിയ സവോള കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സവോളയൊക്കെ നമുക്ക് മസാല എത്രയൊക്കെ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതിനൊന്നും ഒരു പ്രത്യേകിച്ച് കണക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വഴഞ്ഞിട്ടാനായിട്ട് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും മസാലപ്പൊടികൾ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് വഴഞ്ഞ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനിതാ ബീഫാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് ചേർത്തിട്ട് മസാല റെഡിയാക്കാം കേട്ടോ. കൽമാസിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് ആണിത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബീഫ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ബീഫ് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരണം ബീഫിൽ ഞാൻ അത്യാവശ്യം മസാലയൊക്കെ ഇട്ട് വേവിച്ച ബീഫ് തന്നെ ഇട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഇന്ന് നമ്മൾ മാസം 17-ന് ഉള്ള നേർച്ചയിലാണ് കേട്ടോ. നേർച്ചയ്ക്ക് നമുക്ക് തേങ്ങാച്ചോറ് ഇറച്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ബീഫ് എടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന മാവ് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് പരത്തി കൊടുക്കുക. ഒന്ന് കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിക്കോട്ടോ. എന്നാൽ ഓവർ തിന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ എന്നിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഉന്നക്കായിന് അതേ ഷേപ്പിലാണ് കേട്ടോ കയ്യിൽ വെച്ചിട്ട് ആക്കേണ്ടത്. അങ്ങനെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതേ ഷേപ്പിൽ എല്ലാം ഒരുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടൊന്ന് ആവി ഒളിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് വെച്ചിട്ട് മൂടി വെച്ചിട്ട് പിന്നെ വേവിക്കലാണ് കേട്ടോ. നല്ല പോലെ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് പറയുന്നത് ഇതിലേക്ക് മസാല ആവശ്യമുണ്ട് കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ടാണ്. ഒരു ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ പൊടിയിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കൽമാസൊക്കെ കൂടെ കൽമാസ് എടുത്തിട്ട് ഇതിലെല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്യുക. മസാലയിലൊന്ന് കോട്ട് ചെയ്ത് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കലാണ്. പിന്നെ അപ്പോൾ നമ്മൾ കൽമാസൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ വേവിച്ചതാണല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനിതാ നല്ല സെർവ് ചെയ്യാനായിട്ട് നമ്മളിതാ ഒരു നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ടേബിളിൽ കൊണ്ടുപോയി വെക്കലാണ് പിന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ കൽമാസ് അടിപൊളിയായിട്ടുള്ള കൽമാസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കി കുറച്ച് മാവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊരു മറ്റൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തട്ടിലോട്ടൊന്ന് പരത്തി വെച്ചിട്ടുള്ളതാണ്. ഇതാ ഇതുപോലെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ കൽമാസിലുണ്ടാക്കിയ അതേ സെയിം മസാല ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇതിൻ്റെ മുകളിൽ ഞാനൊരു മുട്ടയും കൂടെ പുഴുങ്ങിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിൽ ഞാൻ ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് കവറാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഇഡ്ഡലിയുടെയൊക്കെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കൽമാസ് ചെയ്ത് അതേപോലെ തന്നെ മസാലയിൽ വേവിച്ചതിന് ശേഷം ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ഫ്രൈ ആക്കിയിട്ട് പിന്നെ എടുക്കലാണ്. പിന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. വേവിച്ചിട്ട് പിന്നെ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ കഴിക്കലുണ്ടായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനും. നമ്മളിതാ കൈ വെച്ച് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഒന്ന് കയ്യിൽ വെച്ചിട്ട് നമുക്ക് തിന്നാക്കിയിട്ട് പരത്താൻ പറ്റില്ല. അപ്പോൾ അതാ തട്ടിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുറച്ച് കട്ടി കുറച്ചിട്ട് പരത്തി വെക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സ്നാക്ക് ഐറ്റംസൊക്കെ റെഡി ആയിട്ട് ഇതാ ടേബിളിലൊക്കെ കൊടുന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം കൊടുന്നിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൽമാസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നമുക്കിതാ പെട്ടെന്ന് ഉണ്ടാക്കിയൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ അരിപ്പൊടിയൊക്കെ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. മസ്റ്റായിട്ടും ട്രൈ ആക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പുതുറയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ നമുക്ക് ഇന്ന് മാസം 17 ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇന്ന് തേങ്ങാച്ചോറ് ഇറച്ചിയാണ് കേട്ടോ. പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിതാ നോമ്പ് തുറക്കേണ്ട സമയമൊക്കെ ആയി. ഇനി നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്ലീസ് ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ആക്കും കൂടി ചെയ്തിട്ട് കാണണേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഇഫ്താറിൻ്റെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതിലേക്കും എല്ലാവരോടും ബായ്.